നമസ്തെ ലിറ്റിൽ തിങ്സ്, ഞാൻ ഷൈനി. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ സംസാരിക്കുന്നത് കോവിഡ് വാക്സിനും മദ്യവും എന്താണ് റോള്. ഈ കോവിഡ് മഹാമാരിയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ ക്രിട്ടിക്കൽ കണ്ടീഷനിലോട്ട് പോയതിൽ ഒരു കൂട്ടരാണ് കൂടുതൽ ആൽക്കഹോൾ കൺസപ്ഷൻ ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, ഇപ്പൊ ആൽക്കഹോൾ അമിതമായിട്ട് ഇൻടേക്ക് ചെയ്യുന്നവരാണ് കൂടുതൽ ക്രിട്ടിക്കൽ കണ്ടീഷനിലോട്ടൊക്കെ പോയി പിന്നെ മെഡിക്കൽ ട്രീറ്റ്മെന്റിലൊക്കെ ആവശ്യമുള്ളത്. പലരും ആൽക്കഹോൾ ഇൻടേക്ക് റെഗുലറായിട്ട് എടുക്കുന്നവർ പലരും ഐസിയുവിലൊക്കെ കുറെ നാള് ടൈം സ്പെൻഡ് ചെയ്ത് ചെയ്യേണ്ടി വന്നു. ആൽക്കഹോൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നവർക്ക് ഇമ്മ്യൂണിറ്റി ഒക്കെ കുറവാണ്, അവരുടെ ഹെൽത്ത് കുറവായതുകൊണ്ടാണ്. അപ്പൊ ഇപ്പൊ പുതിയതായിട്ട് നമുക്കറിയാം, വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ മദ്യപിക്കരുത് എന്നാണ് പറയുന്നത്. അതിപ്പോ പിന്നെ മറ്റുള്ള ലോക രാജ്യങ്ങളെല്ലായിടത്തും ഒന്നും ഇങ്ങനെ ഒരു മെസ്സേജ് പുറത്തു വന്നിട്ടുണ്ട്. റഷ്യയിൽ ഇങ്ങനെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, അത് ഗവൺമെന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. മദ്യം കഴിക്കുന്ന, അതായത് മദ്യം വാക്സിൻ എടുക്കുന്നതിന് അറ്റ്ലീസ്റ്റ് 3 ദിവസം മുന്നേ നമ്മൾ മദ്യം കഴിപ്പ് നിർത്തണം. അതുപോലെ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ 6 ആഴ്ചത്തേന് മദ്യം കഴിക്കരുതെന്നാണ് പറയുന്നത്. മദ്യം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ കോവിഡിന് അഗേൻസ്റ്റ് ആയിട്ടുള്ള ഇമ്മ്യൂണിറ്റി പവർ ഡെവലപ്പ് ആകത്തില്ല. അതുപോലെ ആന്റിബോഡിയുടെ പ്രൊഡക്ഷനും ഇത് കാര്യമായിട്ട് എഫക്ട് ചെയ്യും. പക്ഷേ നാട്ടിലൊന്നും മദ്യത്തിനെതിരെ ഇങ്ങനെ ഒരു മെസ്സേജ് ഇതുവരെ വന്നിട്ടില്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മദ്യം കുടിച്ചു എന്ന് പറഞ്ഞ് ഒരാളെ ശിക്ഷിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു മെസ്സേജ് ഇതുവരെ പുറത്തു വിട്ടിട്ടില്ല. പക്ഷേ റഷ്യയിൽ മാത്രമാണ് ഇങ്ങനെ പരസ്യമായിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ കോവിഡ് വാക്സിൻ എടുത്തതോടുകൂടി മദ്യം കഴിച്ചാൽ അത് ഇമ്മ്യൂണിറ്റി പവറിനെ ആന്റിബോഡി ഡെവലപ്മെന്റിനെയും കാര്യമായിട്ട് എഫക്ട് ചെയ്യുന്നുള്ള കാര്യത്തില്. പക്ഷേ എല്ലാവരും കെയർഫുൾ ആയിട്ടിരിക്കണം. അങ്ങനെ കോവിഡ് വാക്സിൻ എടുത്തവർ അറ്റ്ലീസ്റ്റ് 24 ഹവേഴ്സ് മുന്നെങ്കിലും മദ്യം കഴിക്കുന്നത് നിർത്തണം എന്നുള്ളതാണ് അഡ്വൈസ്. അതുപോലെ 6 ആഴ്ചത്തേനും മദ്യം കഴിക്കാൻ പാടില്ല. അല്ലെ പിന്നെ ഈ വാക്സിൻ എടുത്തോണ്ടൊന്നും കാര്യമില്ല, കോവിഡ് വന്നു കഴിഞ്ഞാൽ പിന്നെയും സീരിയസ് ഇല്ലായിട്ട് വരും. നമ്മൾക്കറിയാം കോവിഡ് വന്നു കഴിഞ്ഞാൽ സീരിയസ് ഇല്ല എവിടെ കാറ്റഗറിയിൽ. ആൽക്കഹോളിസം മാത്രമല്ല, പല കാരണങ്ങളുണ്ട്. ചിലർക്ക് ചില ഫിസിക്കൽ കണ്ടീഷൻ, അവരുടെ സിവിയറിറ്റി ഓഫ് ഇൽനെസ് അതൊക്കെ കൊണ്ടും പലരും സീരിയസ് കേസായി മരണത്തിലോട്ടൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഇതും ഒരു കാരണമെന്നാണ് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. ഇപ്പൊ നമുക്കറിയാം കോവിഡ് വാക്സിൻ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ 2 ഡോസാണ് കോവിഡ് വാക്സിൻ. അപ്പം മദ്യം കഴിപ്പ് നിർത്തേണ്ടത് അറ്റ്ലീസ്റ്റ് കോവിഡ് വാക്സിൻ എടുക്കുന്നതിന് 3 ദിവസം മുന്നേ പതിൽ, പിന്നെ 6 ആഴ്ചത്തേക്ക് കഴിക്കാൻ പാടില്ല. അപ്പൊ സെക്കൻഡ് ഡോസ് എടുത്തു കഴിഞ്ഞാലും സെയിം പ്രോസസ് ആണ്. അപ്പൊ ഈ മദ്യപാനം നിർത്തണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഇതൊരു ഒരു ചാൻസ് ആണ്, അത് നിർത്താനുള്ളതായിട്ട് നമുക്കൊരു നല്ലൊരു അവസരം കിട്ടും. പിന്നെ ഇപ്പൊ ഈ മദ്യപിക്കുന്നതെന്ന് പറയുന്നത് വെച്ചാല് നമുക്കറിയാം കേരളത്തിലൊക്കെ ബിഞ്ച് ഡ്രിങ്കിങ് ഭയങ്കര കോമൺ ആണ്. അപ്പൊ ബിഞ്ച് ഡ്രിങ്കിങ്ങിന്റെ സമയത്ത് സോഷ്യൽ ഡിസ്റ്റൻസിങ് അത് കീപ്പ് ചെയ്യാൻ പറ്റത്തില്ല. ബിഞ്ച് ഡ്രിങ്കിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കുറഞ്ഞ സമയത്തിനുള്ളിൽ അധികം മദ്യം കഴിക്കുക, അപ്പൊ അതും ഹെൽത്തിന് നല്ലതൊന്നുമല്ലല്ലോ. അപ്പൊ അതാകുമ്പോഴത്തേനും ഈ കോവിഡ് വാക്സിൻ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ മദ്യം കഴിച്ചു കഴിഞ്ഞാൽ അത് ശരീരത്തിന്, നമ്മുടെ ഹെൽത്തിനെ അല്ല ശരീരത്തിനെ ബോഡിയെ ഭയങ്കരമായിട്ടും എഫക്ട് ചെയ്യും. അതുകൊണ്ടാണ് മദ്യം കഴിക്കരുതെന്ന് പറയുന്നത്. അപ്പൊ കോവിഡ് വാക്സിൻ എടുത്തു കഴിഞ്ഞ് പിന്നെ മദ്യം കഴിച്ചാൽ യാതൊരു പ്രയോജനമില്ലെന്ന് ഞാനല്ല പറയുന്നത്, അത് റിസർച്ച് സ്റ്റഡിയിലും പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്. ആൽക്കഹോൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുന്നവർ ഈ വീഡിയോയിൽ പറയുന്ന പോലെ മദ്യം കഴിക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കണം. അതോ അല്ലെങ്കിൽ ഈ വാക്സിൻ എടുക്കുമ്പോൾ യാതൊരു പ്രയോജനമില്ല. നമ്മൾ വാക്സിൻ എടുക്കുമ്പോൾ അതിന് ഇമ്മ്യൂണിറ്റി പവർ ഡെവലപ്പ് ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ കോവിഡ് വരാതിരിക്കുന്നത്. അതാണ് ഈ വീഡിയോയിൽ മെസ്സേജ് വരാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.